ഹലോ, എല്ലാവർക്കും ജ്യോതിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫെറാറോ റോഷർ ചോക്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റാണ്, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാൻ നോക്കാം. നല്ല എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് ഹേസൽനട്ടാണ് ചേർക്കണത്. ഇത് നല്ലോണം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് ഒരുപാട് അങ്ങോട്ട് ചൂടാവണ്ട, എന്ന് എണ്ണ ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അത് ചൂടാക്കിയിട്ട് നമുക്ക് കുറച്ചൊന്ന് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചൂടാകുമ്പോൾ മാറ്റി വയ്ക്കുക. അതേപോലെ തന്നെ ഒരു അര കപ്പ് ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് കണ്ടോ, ഏകദേശം ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഹേസൽനട്ടിൻ്റെ പകുതിയും അതേപോലെ തന്നെ ഈ അണ്ടിപ്പരിപ്പും കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. ഒരുപാട് പൊടിക്കണ്ട, ഒന്ന് എന്താ പറയുക, എന്നാൽ അത്യാവശ്യം ഒന്ന് പൊടിയും വേണം. ആ ഒരു രീതിയിൽ പൊടിച്ചെടുക്കാം. ബാക്കിയുള്ളത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിനി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ അങ്ങനെ തരികൾ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പൈപ്പിംഗ് ബാഗിൽ നമ്മൾ ന്യൂട്രല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലത്തെ ഷെല്ല് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിൽക്ക് ചോക്ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പകുതി മിൽക്ക് ചോക്ലേറ്റും ഒരു കഷ്ണം ഡാർക്ക് ചോക്ലേറ്റും ഇട്ട് കഴിഞ്ഞാൽ ആ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കയ്പ്പ് ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് കാരണം ഫുള്ള് ഡാർക്ക് ചോക്ലേറ്റ് എടുക്കണം എന്നില്ല. അപ്പോൾ ഞാൻ ഓരോ ഷെല്ലിൻ്റെ ഉള്ളിലായിട്ട് ഈ ന്യൂട്രല നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് പൈപ്പിംഗ് ബാഗിലാണെങ്കിൽ നമുക്ക് ഒഴിക്കാൻ സൗകര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരുവിധം ഷെല്ലിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിറച്ച് വയ്ക്കാം. അങ്ങനെ നിറച്ച് വെച്ചിട്ട് നമുക്ക് ഒരെണ്ണത്തിൽ നമ്മുടെ ഹേസൽനട്ട് വെച്ച് കൊടുക്കുക. അത് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതായത് നമുക്ക് രണ്ട് ഷെല്ലിലും ന്യൂട്രല നിറച്ചാലാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് രണ്ടിലും ചെയ്യാൻ നോക്കുക. ഇനി ഒരെണ്ണത്തിൽ നമുക്ക് ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ വേറെ ഒരു ന്യൂട്രല നിറച്ചതും കൊണ്ട് നമുക്കത് അടച്ചു വയ്ക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ചോക്ലേറ്റ് തണുക്കുന്നതോട് കൂടിയിട്ട് അത് രണ്ടും കൂടി ഉറച്ച് കിട്ടും. ചോക്ലേറ്റ് കട്ടയാവുമല്ലോ, അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ചായി കിട്ടും കേട്ടോ. അപ്പോൾ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സൈഡിലും ചോക്ലേറ്റ് വെച്ച് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോളും, ഒരു കുഴപ്പവും വരില്ല. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടും നമുക്ക്. ഇനി നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിന് ചെയ്യാനായിട്ട് എല്ലാ ഷെല്ലും ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ന്യൂട്രല ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്താ പറയുക, പകുതി എണ്ണത്തിൽ നമുക്ക് എന്താ പറയുക ഹേസൽനട്ട് വെച്ച് കൊടുക്കാം. പകുതി എണ്ണത്തിൽ വെക്കാതെ നമുക്ക് അത് ക്ലോസ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. ഇതാണ് ഹേസൽനട്ടാണ് ശരിക്കും ഈ ചോക്ലേറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് തരുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ച് എന്താ പറയുക, ഈ പറഞ്ഞ മാതിരി കോസ്റ്റ്ലി ആണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്, നമുക്ക് ഇത്ര ഒരുപാട് ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ബദാമോ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ന്യൂട്രലയും അതുപോലെ തന്നെ ഹേസൽനട്ടൊക്കെ വിലയുള്ളതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചോക്ലേറ്റ് കഴിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് അതേ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല, എന്നാലും നമുക്ക് ഈ ഒരു ഏകദേശമൊക്കെ ആ ഒരു രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഒരു ചോക്ലേറ്റ് സ്പ്രെഡ് ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കിയാൽ അതേപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സാധാരണ നമുക്കൊക്കെ എല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഞാൻ മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റിലേക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മുഴുവൻ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ട. നമ്മൾ എടുത്തിട്ടുള്ള ചോക്ലേറ്റ് എത്രയാണോ അതനുസരിച്ചിട്ട് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് പൊടി ഇട്ട് കഴിഞ്ഞാൽ ചോക്ലേറ്റ് കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അത് പറ്റുന്ന ആ ഒരു രീതി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഞാനൊരു ഫോർക്കാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് ചോക്ലേറ്റ് ഫുള്ളായിട്ട് താഴേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്.
അപ്പോൾ ഞാൻ ഓരോ ബോൾസായിട്ട് ഇട്ടിട്ട് ഇതുപോലെ കോട്ട് ചെയ്തിട്ട് നമ്മളൊരു ബട്ടർ പേപ്പർ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ കൂടെ ആ ചോക്ലേറ്റൊക്കെ ഇറങ്ങിപ്പോവും. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം ഇത് കട്ടിയുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, കുഴപ്പമില്ല. അതായത് കട്ടിയില്ലെങ്കിൽ നമുക്ക് 2 കോട്ട് ചെയ്യാം. ഇതിപ്പോൾ അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒന്ന് എല്ലാം ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബട്ടർ പേപ്പറിൽ വെച്ച് കൊടുക്കാം. ഇത് പുറത്തുതന്നെ ഇരുന്ന് കഴിഞ്ഞാൽ സെറ്റാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് ഒരു 10 മിനിറ്റ് വെച്ചാൽ തന്നെ നല്ലോണം സെറ്റായിട്ട് കിട്ടും. നല്ല തണുത്ത നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാ ചോക്ലേറ്റും ഇതുപോലെ തന്നെ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഇതിലേക്ക് ഇടുന്ന നമ്മുടെ പൊടിച്ചിട്ടുള്ള പൊടി അത്യാവശ്യം എന്താ പറയുക, ഒരുപാട് പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് ഒരുപാട് ഇവർ ഇങ്ങനെ പൊടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ കിട്ടും. ഇതിപ്പോൾ ഇത്തിരി പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലോണം തണുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെ നമ്മൾ എന്താ പറയുക, ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ഉണ്ടാവണ ആ സൈഡൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ അടുത്ത് ഗോൾഡൻ കവർ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ സിൽവർ വെച്ചിട്ട് ഒന്ന് വെറുതെ പൊതിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ കവർ ഉണ്ടെങ്കിൽ നമുക്ക് ഗോൾഡനിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ശരിക്കും വാങ്ങുന്ന അതേ ഫെറാറോയുടെ ടേസ്റ്റും ഉണ്ട്, കാണാനും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതാ കട്ട് ചെയ്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചോക്ലേറ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഷെല്ല് പുറത്തുനിന്ന് എന്തായാലും വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയ നല്ല റെസിപ്പീസും വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.